ഞാൻ ക്വസ്റ്റ്യൻസിലോട്ട് പോകും പതുക്കെ പോട്ടെ ഞാൻ ഇറങ്ങി ഓടാനുള്ള വഴി ഏതാ വഴി അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലൂടെ പോകുമ്പോൾ ചേച്ചിക്ക് എത്ര വയസ്സായത് അയ്യോ അങ്ങനെ ഒരു ഒരു പെണ്ണിനോട് ഒരാളും ചോദിക്കാൻ പാടില്ല ഇല്ല ചോദിക്കാം പിന്നെ വയസ്സ് കുറയ്ക്കാൻ പാടില്ല ചോദിക്കാം എന്റെ അടുത്ത് ചോദിക്കാം ഒരു പെണ്ണിനോടും ചോദിക്കാൻ പാടില്ല പിന്നെ 21 വയസ്സിന് ശേഷം എന്റെ അമ്മ വയസ്സെടുത്ത് അലമാരി വെച്ച് പൂട്ടി പിന്നെ തന്നിട്ടേ ഇല്ല മക്കളെ ഇവിടെ കാണിച്ചിട്ടേ ഇല്ല സ്ക്രീനിന് മുന്നിൽ ചേച്ചി എനിക്കൊന്ന് 8 വയസ്സിലും കണ്ടു വന്നില്ലേ തെരിയാതവൾ എന്ന ചിത്രത്തിലൂടെ കണ്ടു വന്നില്ലേ തെരിയാതെ പെണ്ണേ അങ്ങനെ ഒരു സിനിമ പക്ഷെ ബേബി ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടോ ചെയ്തിട്ടുണ്ട് ഭാരതിയമ്മയുടെ മകളായിട്ടാണ് ജയഭാരതിയമ്മയുടെ മകളായി പിന്നെ മകളല്ല ചെറുപ്രായം ആയിട്ട് ഒരു സിനിമയിൽ അഭിനയിച്ചു പിന്നെ ഒന്ന് രണ്ട് പടങ്ങൾ ഏറ്റവും സുന്ദരനായ നായകൻ ചോദിച്ചേക്കുന്ന ഓപ്ഷൻസ് മോഹൻലാൽ മമ്മൂട്ടി ജയറാം ജഗദീഷ് സുരേഷ് ഗോപി ഇതിനകത്തുനിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം എന്താ ശ്രീനിവാസനെ വിട്ടു പറഞ്ഞത് ഏറ്റവും സുന്ദരനായിട്ടുള്ള ശ്രീനിയണ്ണാണ് ഞാൻ തമാശ പറഞ്ഞത് ഏത് ചോക്ലേറ്റ് ഹീറോ ഉള്ളപ്പോഴും അതിനേക്കാൾ വാല്യൂ ഉണ്ടായിരുന്നു ശ്രീനിവാസൻ എല്ലാ വലിയ നായകന്മാരുടെ ടോപ്പ് സ്റ്റാർസിന്റെ കൂടെ അഭിനയിച്ചു ഇപ്പോഴും ഏത് ക്യാരക്ടർ ആണെങ്കിലും ശ്രീനേട്ടൻ ഓക്കെയാണ് നമുക്ക് ഒരു തരുമ്പ് പോലും നമുക്ക് വെറുപ്പില്ല ശരിയാച്ചാൽ പ്രത്യേകിച്ച് അത്രയും ഒരു എന്താ പറയാ നായക നിരന്മാരുടെ ഇടയില് ശ്രീനിവാസ് ഏട്ടന്റെ അഭിനയത്തിലുള്ള കഴിവും എഴുത്തും എഴുത്തും ഇതെല്ലാം കണ്ടാണ് സൗന്ദര്യത്തിന് അതീതമാണ് കല അതാണ് എന്റെ മറുപടി അടുത്ത ചോദ്യത്തിലോട്ട് ഞാൻ നീങ്ങട്ടെ ചേച്ചി പ്രണയം തോന്നിയ നായകൻ പ്രണയം എന്ന് പറയുന്നത് ആ സിനിമയുടെ പശ്ചാത്തലത്തിൽ ആ കഥാപാത്രം പ്രണയിക്കുന്നത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് പ്രണയം ഈ പ്രണയ സീൻ അഭിനയിക്കുക എന്ന് പറഞ്ഞു പിന്നെ നമുക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞു തരും നമ്മളെ തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയ അതാണ് നാണം എന്റെ ഏത് സിനിമ എടുത്ത് നോക്കിയാലും എനിക്ക് അത്ര അറിയാവും ചിരിക്കരുത് ഒരുപാട് ചിരിച്ചാൽ ആ പ്രണയമല്ല തോന്നുന്നത് അതുകൊണ്ട് ഒരു അത് വേണ്ട അത് ചിരിക്കാതെ ഇന്ന് ചേച്ചി പറയെങ്കിലും മാളൂട്ടിയിലൊക്കെ ഉള്ള ആ പാട്ട് സീനൊക്കെ ജയറാം വേട്ടന്റെ കൂടെ സ്വർഗം കാണുമെന്നൊക്കെ ഉള്ള ഒന്ന് ആലോചിക്കണം ജയറാമിനോട് ചോദിക്കണം ആ ദയനീയ അവസ്ഥ കാരണം ഭരതനഗറിനോട് പറഞ്ഞ ആ സീൻ മാറ്റത്തില്ല അതുകൊണ്ട് ജയറാമിനെ ഇങ്ങനെ ഹഗ് ചെയ്യുന്ന സീനിൽ ഇവിടെ നഖം വലുതായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട് ഇത് ഈ ആറാം മാലിയിൽ ഇട്ട് കുത്തുന്ന എന്നെ വൈറ്റ് ചെയ്ത് നഖം വെച്ച് കുത്തുന്നു പറ്റത്തില്ലെങ്കിൽ ഡയറക്ടറോട് പറയണം എന്നെ എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയുന്ന നീ എപ്പോഴും ചേരാൻ വരുമ്പോ ചോദിച്ചോളൂ ക്രൂരമായിട്ട് ആക്രമിക്കും വേഗം എടുത്ത് തീർക്കാൻ പറ ഇങ്ങനെ സത്യമായത് അപ്പൊ ചേച്ചി പറയണത് ആ മറ്റേ പ്രത്യേകിച്ച് ബാത്റൂമിലെ കുളിസീൻ പോലും നമുക്ക് കുളിസീൻ അങ്ങനത്തെ സീനല്ല കുളിസീൻ അങ്ങനെയല്ല പുതുമോടികളായ രണ്ട് ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ അവര് പാട്ട് സീൻ നമ്മുടെ മനസ്സിൽ അത്രയും അപ്പൊ ചേച്ചി പറയണേ അത് പറഞ്ഞിട്ട് ഓരോ ചിരി ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുമ്പോഴാണ് പെണ്ണേ അപ്പോഴാണ് നമുക്ക് തോന്നുന്നു എനിക്ക് പാട്ട് സീൻ മതി പറ്റോ അത് അങ്ങനെ അഭിനയിച്ചോണ്ടിരിക്കുന്നു ഉദ്ദേശിക്കുക എനിക്ക് ഇപ്പൊ അറിയണം അല്ല ചേച്ചി പ്രത്യേകിച്ച് കൊറേ നാൾ കൂടി ചേരാൻ പറ്റുന്ന കാത്തിരുന്ന് ഇങ്ങനെ വീട്ടിൽ വരുന്നല്ലേ ഒരു ഗൾഫ് കാരങ്ങാണ്ടല്ലേ അതിന്റെ അകത്ത് അങ്ങനല്ലേ അപ്പൊ ചേച്ചി നിങ്ങളുടെ ആ ഒരു ഇത് റൊമാൻസ് അപ്പൊ ചേച്ചി പറയണേ ചേച്ചി ഒട്ടും താല്പര്യം ഇല്ലാണ്ട് ചെയ്തെന്നാണോ പറയണത് ഞാന് ഒന്നാമത്തെ കാര്യം ജയറാമും പാർവതിയും മുടിഞ്ഞ പ്രണയത്തിരിക്കുന്ന സമയമാണ് ഞങ്ങൾ ഒരുപാട് ദൂതന്മാരുടെ സപ്പോർട്ടോടു കൂടിയാണ് നടക്കുന്നത് കാരണം അവരുടെ അമ്മയ്ക്ക് കുടുംബത്തിന് കുറച്ച് എതിർപ്പുണ്ടായിരുന്നു അപ്പം പലതരത്തിലാണ് ദൂതന്മാർ പിന്നെ എനിക്ക് പൊതുവെ ലവ് സീൻസിൽ അഭിനയിക്കാൻ കംഫർട്ടബിളേ അല്ല ഞാൻ അത് എല്ലാ ഡയറക്ടേഴ്സിനും അറിയാം അത് വെങ്കലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം വെങ്കലത്തിന്റെ ആ സോങ് ഫസ്റ്റ് നൈറ്റ് സോങ് ആണ് പക്ഷേ ഭരതനങ്ങൾ അതിനകത്ത് ആ സീൻ നമുക്ക് അനുഭവിക്കാൻ സോറി അഭിനയിക്കാൻ കംഫർട്ടബിൾ അല്ലാത്ത ഒന്നാമത് മുരളിച്ചേട്ടൻ ഞാൻ കൊച്ചേട്ടാന്ന് വിളിക്കുന്നത് ഞങ്ങളുടെ അകന്ന് ബന്ധു കൂടാണ് മുരളിച്ചേട്ടൻ പറഞ്ഞില്ല ഇല്ല ഇല്ല അത് ശരിയാവില്ല അത് അതിനൊക്കെ എന്താ കംഫർട്ടബിൾ പിന്നെ എന്ത് ചെയ്യാന്നപ്പോ ഒരു മൂശാരിയുടെ ക്യാരക്ടറാണ് വിഗ്രഹം ഉണ്ടാക്കുന്ന ആളാണ് ഇവിടെ കഴുത്തിന്റെ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ആ വിഗ്രഹത്തിൽ തടവുന്നതായിട്ടാണ് അങ്ങനെ വളരെ രസകരമായിട്ടാണ് അത് എടുത്തിരിക്കുന്നത് പിന്നെ ഷാഡോയില് ഇത്ര ദൂരത്ത് മുരളിച്ചേട്ടനെ എഴുതി ഇത്ര ദൂരത്ത് എന്നെ എഴുത്തിയിട്ട് ഇങ്ങനെ ആക്കി ആ ഷാഡോയിലാണ് കാണുന്നത് അപ്പോ സിനിമ ഷാഡോയി കാണുന്നൊക്കെ നടക്കുന്ന കാര്യം തന്നെയാ അല്ലേ നടക്കുന്ന ഇത്ര ദൂരത്തിൽ പോകണ്ടായിരുന്നു
മൂന്നാല് പടത്തിൽ അഭിനയിച്ച എത്ര പടം അഭിനയിച്ചു നീ? ഞാൻ ഒരു പടത്തില് ഫുള്ളായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള പടത്തിന്റെ കുഞ്ഞിരാമായണത്തിൽ ലാസ്റ്റ് ഒരു കല്യാണ പെണ്ണ് അഭിനയിച്ചല്ലേ. ഒരു സിനിമ നടക്കുന്നൊക്കെ നേരിട്ടാന്ന് കത്തിയെടുത്ത് കുത്തുന്നത് അങ്ങനെ കുത്തി കൊല്ലി വന്നു. ചേച്ചിയുടെ ചേച്ചിയുടെ ഇങ്ങനത്തെയുള്ള മറുപടി കേൾക്കാനല്ല നമ്മൾ ആഗ്രഹം. നമ്മൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞു ആരൊക്കെയാണ് ഇഷ്ടം ഏതൊക്കെയാണ് ഇഷ്ടം ഇതൊക്കെ എല്ലാ ഇന്റർവ്യൂലും ചോദിക്കുന്നല്ലേ. അപ്പൊ ചിലത് നമ്മള് സിനിമ നടക്കുന്ന പല നമുക്ക് പേഴ്സണലായിട്ട് ഭയങ്കര പ്രോബ്ലംസ് ഉള്ള സമയത്തും കോമഡി സീൻ അഭിനയിച്ചിട്ടുണ്ട്. ആ സീൻ പിന്നെ കാണാൻ പറയുന്നത് എന്തൊരു പ്രശ്നത്തിൽ നിന്ന സമയത്ത് നമ്മളത് അഭിനയിച്ചത് എങ്ങനെ ചെയ്തു. ഒരു കലാകാരൻ എന്ന് പറയുന്നത് തമിഴിൽ പറയുന്ന പോലെ കൂത്താടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകരെ രസിപ്പിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയും നേരം നമ്മളെല്ലാം മറക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് സപ്പോർട്ടാണ്, പക്ഷെ ആ സിനിമ വളരെ ആസ്വദിച്ച് അല്ലെങ്കിൽ അത്രയും രസകരമായിട്ട് ചെയ്യേണ്ട സിനിമയാണ്. പക്ഷെ എനിക്ക് ചില സംഗതികൾ ഞാൻ കംഫർട്ടബിൾ അല്ല. ഇത് പറഞ്ഞപ്പോ ഒരൊറ്റ ചോദ്യം, ഇത് എന്റെ പുസ്തകത്തിലുള്ള ഒരു ചോദ്യമല്ല, പക്ഷെ ഇത്തിരി ചേച്ചി വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചേച്ചി പറഞ്ഞല്ലോ മനസ്സിൽ ഒരുപാട് സങ്കടം വെക്കുമ്പോഴും ചിലപ്പോൾ ആക്ഷൻ പറയുമ്പോൾ നമുക്കൊക്കെ അഭിനയിക്കേണ്ടി വരും എന്ന് പറഞ്ഞല്ലോ. അത്തരത്തിൽ ചേച്ചി ഏറ്റവും ബുദ്ധിമുട്ടിച്ച ഒരു നല്ല കാര്യത്തിൽ ഒരു ഇന്റർവ്യൂവിന് വന്ന് ആരെയും കരയിപ്പിക്കാനുള്ള ഉദ്ദേശം കൊണ്ടല്ല, പക്ഷെ ഒരു ഇന്റർവ്യൂ ആകുമ്പോ നമ്മൾ ചേച്ചി പ്രത്യേകിച്ച് എല്ലാം തുറന്നു പറയുന്ന ആളായതുകൊണ്ട് മറക്കാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം, പക്ഷെ എന്നാലും ഇപ്പൊ അടുത്ത സമയത്ത് പറയുകയാണെങ്കിൽ എന്റെ നമ്മുടെ ഓരോ അത് പരിഹരിക്കപ്പെടാൻ അല്ലെങ്കിൽ നമുക്ക് റെമഡി ഉണ്ടാക്കാം എന്ന് പറയാൻ പറ്റാത്ത കാരണം മരണം മാത്രമല്ലേ ഉള്ളൂ. എന്റെ കുഞ്ഞനിയൻ മരിച്ചപ്പോ ഞങ്ങളുടെ ഫാമിലി എല്ലാം കുറെ കാലം അഫക്റ്റഡ് ആയിരുന്നു. പ്രിൻസിന്റെ മരണം കഴിഞ്ഞ ഉടനെ കഴിഞ്ഞ് 41 പോലും തികയുന്നില്ല, എനിക്കൊന്ന് 10-20 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളൊരു സ്റ്റേജ് പ്രോഗ്രാം ഗൾഫിൽ പോവുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിന് ഞാനും കൽപ്പന ചേച്ചിയും അമ്പിളിയും ജഗതി ശ്രീകുമാറും മാത്രമേ ഉള്ളൂ. ഇതിൽ ഫുൾ കോമഡി 2.5 മണിക്കൂർ ഞങ്ങളെ മാത്രം വിശ്വാസം ആ പ്രോഗ്രാം. ഞങ്ങൾ ബേസാക്കിയായിട്ട് ചെയ്യുന്നത് വളരെ പ്ലസന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. 41 ദിവസം കഴിഞ്ഞിട്ട്, 41 ദിവസം പോലും കഴിഞ്ഞിട്ടില്ല കുട്ടി, അതൊരു ഭീകരമായ അനുഭവമായിരുന്നു. കാരണം എന്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞ നമ്മള് സ്റ്റേജിൽ നിന്ന് കോമഡി സംസാരിക്കുകയും അല്ലെങ്കിൽ സ്കിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു ബാക്ക് സൈഡില് റൂമിൽ അമ്മ ഇരിപ്പുണ്ട്, ആരെങ്കിലും വന്ന് അനിയന്റെ കാര്യം ചോദിച്ചാൽ അമ്മ കരയൂ, ഇതാണ് സ്റ്റേജിൽ നമ്മുടെ ടെൻഷൻ. അപ്പൊ ഒരാളിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, അമ്മയുടെ ആരെങ്കിലും വന്നാൽ പേഴ്സണൽ ആയിട്ട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ നിങ്ങളൊന്ന് മാറ്റി നിർത്തിക്കോണേ. പിന്നെ ഞങ്ങള് സ്റ്റേജിൽ ഇത് പെർഫോം ചെയ്യണം, ഇത് ഹ്യൂമർ തന്നെ പെർഫോം ചെയ്യണം. മനസ്സിന്റെ ഒരു ഭാഗത്ത് ഈ ദുഃഖമല്ലാതെ മറ്റൊന്നുമില്ല. ഞങ്ങളെക്കാൾ ഏറ്റവും ഇളയതാണ് അവൻ, രണ്ടുപേരുണ്ട്, നേരെ ഇളയ ഒരാങ്ങളെ ഉണ്ട്, ഏറ്റവും ഇളയ. അത് എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത പ്രോഗ്രാം ആയാലും അല്ലെങ്കിൽ ഒരു സിനിമയെന്നോ ഒരു സിറ്റുവേഷൻ ലൈഫിൽ എന്ന് പറയുന്നത് എന്റെ അനിയന്റെ ഡെത്താണ്. അതുപോലെ തന്നെ കൽപ്പന ചേച്ചി എത്രയോ വർഷം ജീവിക്കേണ്ട ചേച്ചിയാണല്ലേ. പെൺചേച്ചിയുടെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യപ്പെടൊക്കെ ഉണ്ടാവാറുള്ള ആളാണ്. കാരണം എന്താ വെച്ചാൽ അവക്ക് ഭരിക്കാനായിട്ട് ലോകത്ത് ദൈവം കൊടുത്ത ആദ്യത്തെ ആളാണ് ഞാൻ. കാരണം മറ്റേത് കലച്ചേച്ചി മൂത്തമാണ്, കലച്ചേച്ചി അല്ലേ പെൺചേച്ചിയെ ഭരിക്കാൻ പറ്റും. ഇത് കൊച്ചിനെ മുതൽ വക്കീലും കുമ്മസനോ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിണക്കോ ഇണക്കോ ഒക്കെ വരും. അവള് പറഞ്ഞത് കേൾക്കാതെ ഞാൻ പേഴ്സണലായിട്ട് എന്റെ ജീവിതം ഡിസൈഡ് ചെയ്തതോടുകൂടി ഒരകൽച്ചയായി. അപ്പോ ആ 26-ാം തീയതി കൽപ്പന ചേച്ചി മരിക്കുന്നു, 23-ോ മറ്റോ ഞാൻ ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാമിനെത്തി. അപ്പൊ ശിവൻചേട്ടൻ പറയുകയാണ്, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എറണാകുളത്ത് പോകുന്നു, മോനെ അവിടെ ഒരാഴ്ച നിർത്തണം, ഈ ചേച്ചി അനിയത്തി പിണക്കമൊക്കെ അങ്ങ് മാറ്റണം എന്ന് പറയുന്നു. ഞാൻ അതിനൊക്കെ പ്രിപ്പയർ ചെയ്ത് അമ്മയെ വിളിച്ച് പറയുന്നു, ഞാൻ ഉച്ചയ്ക്ക് അങ്ങ് എത്തിക്കൊള്ളാം അമ്മ, 26-ാം തീയതി ഞാൻ അവിടെ എത്തും. മോനെ ചെറിയ പിണക്കം ഉണ്ടായിരുന്നു ആ ചുമ്മാ സൗന്ദര്യ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ ഉണ്ട്. കാരണം അവക്ക് ഞാൻ എന്റെ ജീവിതം പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവള് പറയുന്ന ഡ്രസ്സാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും അവളാണ് എൻ്റെ എല്ലാ സിനിമകളും കണ്ടിട്ട് അഭിപ്രായം പറയുന്നത്. അപ്പൊ ഇത് മാത്രം അവൾ പറഞ്ഞ അഭിപ്രായം കേൾക്കാതെ ഞാൻ ചെയ്തു എന്നുള്ളതോടുകൂടി മാനസികമായിട്ടൊരു പ്രശ്നമായി. പിന്നെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പൊ നിങ്ങൾ ഞാൻ അന്നേ പറഞ്ഞല്ലേ ഞാൻ അന്നേ പറഞ്ഞല്ലേ എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മൾ തമ്മിൽ തർക്കമാവും. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ശിവൻചേട്ടൻ പറഞ്ഞു, എന്തിനാ അത്, എൻ്റെ ഒന്നും ആവശ്യമില്ല, ഓരോന്നും വിധി പോലെ നടക്കുന്നു. പ്രാവശ്യം പോകുമ്പോ അവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ വലിയ ഇഷ്ടമാവും, ജനിച്ച മോൻ എന്നെ എടുത്തുകൊണ്ട് നടപ്പാണ് അവർക്ക് ജോലി. മോനെ അപ്പോ അങ്ങനെ കൊണ്ടുവന്ന് നിർത്താന്ന് ഞാൻ വിളിച്ച അമ്മയോട് പറഞ്ഞു. അമ്മ ഞാൻ പിന്നെ മിനിയെടുത്ത് പറയണം ഞാൻ വരുന്നവിടെ. അമ്മ അവള് ഹൈദരാബാദ് പോകാൻ വേണ്ടി നിൽക്കുക മക്കളെ, ഒരു ദിവസമേ ഉള്ളൂ, അത് കഴിയുമ്പോ വരും. പക്ഷെ 26 ഞാൻ ചെല്ലുന്ന ഡെഡ് ബോഡി ആകാണെന്ന്. അതൊരു അത് എന്നെ സംബന്ധിച്ചിടത്തോളം കുറെ കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്യാനുള്ളത് ക്ലിയർ ചെയ്യാതെ പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം നമ്മൾ പറയുന്ന പോലെ അല്ലല്ലോ നടക്കുന്നത്.
വീണ്ടും ഇച്ചിരി കുസൃതിയിലോട്ട് വരാം. ചേച്ചി നമുക്ക് വിഷമം ഞങ്ങൾക്ക് വേണ്ട. അടുത്ത ചോദ്യമാണേ. കാര്യമായിട്ടൊക്കെ ഇരിക്കട്ടെ. ഞാൻ പറയുന്ന കാര്യത്തെ ഒറ്റ വാക്കിൽ പറയുക. ദാമ്പത്യം. ദാമ്പത്യം നല്ലതാണ്. എല്ലാവർക്കും ദാമ്പത്യം അത്യന്താപേക്ഷിതമാണ്. ദാമ്പത്യമില്ലാതെ ഈ ലോകത്തൊന്നുമേ ഇല്ല. അതെ. പ്രണയം. പ്രളയോ? പ്രണയം. പ്രണയം പലപ്പോഴും ഒരു പ്രളയമായി മാറിയേക്കാം. പ്രണയം വേണം. ഒരു പ്രണയം എന്ന വെളിച്ചത്തിന്റെ കീഴിലൂടെ പലരും സഞ്ചരിക്കുന്നു. ഇതാണ് വെളിച്ചം എന്ന് വിശ്വസിക്കുന്നു. വെളിച്ചം ദുഃഖമാണ് ഉണ്ണി തമസല്ലോ സുഖപ്രദം. തീർന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നിയ നിമിഷം. ഒറ്റപ്പെട്ടു പോയ നിമിഷം എയർപോർട്ടിലെ ബാത്റൂമിനകത്ത് സ്റ്റക്കായി പോയി. ഇരുപാശം. സത്യം ചേച്ചി. സത്യം. ബാത്റൂമിന്റെ കൊളുത്തതിനകത്ത് വീണിട്ട് അത് അത് കണാ കണാ നാക്കിക്കൊണ്ടിരിക്കുന്നത് തോന്നില്ല. ഒറ്റപ്പെട്ടു പോയൊരു നിമിഷം ഭഗവാൻ ഈ ബാത്റൂമിലായി പോകുമോ? ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ അതിനകത്താണ് മാനും മാഞ്ചാതി ഇല്ല. ലാസ്റ്റ് ഫ്ലൈറ്റാണ് ഞാൻ പോയത്. സത്യം പറയുന്നേ. അവസാനം എങ്ങനെയൊക്കെയോ ആരോ വന്ന് തട്ടി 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 മൊബൈലും ബാഗും ഞാൻ അവിടെ പുറത്ത് വെച്ചിട്ടാണ് അകത്തോട്ട് വന്നെ. എന്റെ അടുത്ത് ഒരാണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ട് വന്നു എന്ന് വേണം പറയാം. ഉർവശി എന്ന പേരിന് മുന്നിൽ ഞാൻ ഒരു ടാഗ് ലൈൻ ഇടാൻ പോകുന്നുവെങ്കിൽ ഞാൻ ഈ പറയുന്നതിൽ നിന്നും ഏത് ചൂസ് ചെയ്യും കേട്ടോ? ഉയ്യോ ചേച്ചിന്റെ തല്ലല്ലേ സെക്സി. ബ്യൂട്ടിഫുൾ, സ്മാർട്ട്, ഇന്നസെന്റ്, ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എനിക്കൊന്ന് സെക്സിയാണ് ചേച്ചിക്ക് ചേരുന്നത്. എന്തൊക്കെയാണ് നിനക്ക് തോന്നുന്നത്? ഒരു കിരീടം തല വെച്ച് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് പറയാനായിട്ട്. എനിക്ക് തോന്നുന്ന വിശേഷണം എന്തെന്ന് പറയട്ടെ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുടെ ലോകത്തേക്ക് പോവുക. അവിടെ ടാക്സ് അടയ്ക്കുന്ന പ്രശ്നമില്ല. ആ ഷൂട്ടിങ്ങിന് രാവിലെ എണീച്ച് പോകണം എന്നുള്ള പ്രശ്നമില്ല. ഒരു ശല്യവും എന്തെങ്കിലും വഴക്കുണ്ടാക്കോ അടിക്കോ ചെയ്താലും പിന്നെയും നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരും. ആ ഒരു ലോകത്തുള്ള സംഗതി. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്നസെന്റ് എന്ന് പറയുന്ന ഒരുവിധം ഓക്കെ ആവും. ഞങ്ങൾ ഉദ്ദേശിച്ചു ഇത് ആദ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പരീക്ഷയ്ക്ക് എല്ലാരും പഠിക്കുന്ന നല്ല ചോദ്യങ്ങളായിരുന്നു. വളരെ കൗതുകമുള്ള ചോദ്യങ്ങളായിരുന്നു. നീ എന്റെ നിന്ന് പലതും പ്രതീക്ഷിച്ചാണ് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചത്. എഴുതിയ ആളുകൾ ആരായാലും ഒറ്റപ്പെട്ടു പോയ സംഭവം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഗദ്ഗതപ്പെടുത്താൻ ശ്രമം നടത്തി. നമ്മളത് വിട്ടു എടുത്തില്ല.